Abionia Sacria Marseverius Rimini Vania Corpiscopa Adarniraya Vaidiga Sreshtere Bhagamanapata Shamma Shanmari Kartavil Anigrihidre Nupo the Minitin Tare Same Mana Menike Anivadi Chirikinada Yana Amukamai Sujipikin Adarsham and the Malayala Waka Amukore Parijidamai Waka Adarsham Adarshadishtidam Adarshadirada Adarsha Purisha and a Pala forms under E. Waka English ideal, idealist, idealistic in a different forms. Adarsham and the Waka. Nampulai begini kena dah. Orang bakti udahyo, orang kudumbat tindayo, orang samoukat tindayo. Poduwaai samoukatil kanapratta cila, jiwida riidi galai, jiwida sayili galai, darsicuun dahana. Adarasya diira dah yendu parayen. Podu samoukanggalil kanapratta jiwida sayili, adu positive ayirikana. For the Samogatil Kanaprata, Jivada Saili, positive and negative one alone. The positive I can another, Mulingalola, Dharmiga Mayada, Nidim Satyamulla, in a la Cherebul Mulla, Pratega Jivada Saili Gale, Ridi Gale, Namal Boduai, Visheship began viewing in the Ruakana, others some. Adar Sada in the Parayanada. Should the Veda was still the Ralam Victitangal Angani Ulaveranda Namada Samukatil Angada Daralam Bear and Namakanda Tananda. Should the Veda was still a what are Pradhana Pateru Adar Sepulshane Ningada Mumbagan and Summer Pikugaya other Yohanan Snabagana. In the Namal Smarikina, Smaria Brishanaya, Pagyas Maranarkanaya, Abin Joseph Marbakomi Sirimini, the Radras Punya Pidava Iron. Uri Bektiyo, Uri Samohateo, Adras Mullaver and the Parayanamangil, Moon Kadagangal, Moon Sopava Savishadagal, Avil Lundagana. Ada endi orang jenda ya. Nengal kebanyakan jadi negatif, kute cerkam. Ingal mohon sabisesha gunanggal. Ah, viktigalilo, kudumbanggalilo, samuhanggalilo kana. Ah, mohon sabisesha degal kandettiye, andu berikur cian jani paparanya deh. Onna, visudena Yohanan Snabagan, rand, abhiyunya Joseph Mar Pachomios terimini. Yang ini tiga sebab sebisa-sebisa itu kalau beraninya, ini dua bakti kalau lim kanda, adun orang cerna jiwida riidi, yang ini beranin. Orang matenya, adarasya purushan, adarasya sri yang orang ada beranin mengel, abar khirdaya nairmalya dah ulah beri ayirikanam, khirdaya visudhi ulah beri ayirikanam. Idenya malam bisu itu Yohanes nasnah bagian il kananu, abihinnya pakau misteri main il kananu. Bisu itu Yohanes slihka edhya swishesham, muna madhyayam nupadamatte wakya. Yohanes nasnah bagian snyaneng gadepijun dirikukyana, Yordan nadi udai uri garil. Yesu Kristu wanda ah, kariude akkere, Yesus Kristus nyaneng gede pikirno. Orang Yohanan de, sishen mar wana. Yohanan noda parigya ana. Nende binnaale wana bal. Awendi adukelipu anugal kudi kudi berigya. Isida snyanem elkuat. Nende adukelipu anugal korawa.
ഇത്രയും നാൾ നിന്റെ കൂടെയായിരുന്നു ജനം സ്നാനമേൽക്കുവാൻ, പക്ഷെ ഇപ്പോ നിന്റെ അടുക്കലേക്കുള്ള വരവ്, ആളുകളുടെ ഒഴുക്ക് നിന്നു, കുറയുന്നു. നിന്റെ പിന്നാലെ വന്നവന്റെ അടുക്കലേക്കാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്യമാണ് വിശുദ്ധ യോഹന്നാൻ എഴുതി സുവിശേഷം 3:30, ഞാനോ കുറയണം, അവനോ വളരണം. ഇതൊരു വ്യക്തിയെ കൃത്യമായി വരച്ചു കാട്ടുന്ന, ഒരു വ്യക്തിയുടെ ഹൃദയ നൈർമല്യതയെ വരച്ചു കാട്ടുന്ന മനോഹരമായ ഒരു വാക്യമാണ്. താൻ കുറഞ്ഞിട്ട് എന്നെക്കാട്ടിൽ ജൂനിയറായവൻ, ജൂനിയറാണല്ലോ യേശുദമ്പരാൻ, അവൻ വളരണം എന്ന് പറയാൻ സാധിക്കുക ഹൃദയ നൈർമല്യമുള്ളവർക്ക് മാത്രമാണ്. ഹൃദയത്തിൽ ശുദ്ധിയുള്ളവർ, നിഷ്കളങ്കതയുള്ളവർക്ക് മാത്രം പറയാൻ കഴിയുന്ന ആദർശവാക്യമാണ് ഞാൻ കുറയണം, അവനോ വളരണം. ഇത് യോഹന്നാൻ സ്നാപകന്റെ ആദർശ ജീവിതത്തിൻ്റെ ഹൃദയ നൈർമല്യതയുടെ ഒരു ഉദാഹരണമാണ്. ഇത് അഭിമുഖ ജോസഫ്മാർ പക്കോബീസ് സിനിമയിൽ നമ്മൾ കണ്ടെത്തിയിരുന്നു. നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഒരു ഉടമയായിരുന്നു അദ്ദേഹം. ഇവിടെ അഭിമുഖ ജോസഫ്മാർ പക്കോമീസിനോട് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ഒക്കെ അടങ്ങുന്ന വലിയൊരു സമൂഹത്തിന് മുമ്പാകെയാണ് ഞാനിത് സംസാരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ജനതതി ഈ സന്ദേശം കേൾക്കുന്നുമുണ്ട്. അഭിമുഖ പക്കോമീസ് സിനിമിനെ നേരിട്ടറിയാവുന്നവർ, ഹൃദയശുദ്ധിയോടെ ജീവിച്ച ഒരു പുണ്യപിതാവ്. ഞാൻ അതിൻ്റെ നിഷ്കളങ്കതയുടെ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. പരിശുദ്ധ മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാബാ തിരുമേനി, അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ശാരീരിക ക്ഷീണത്തോടെ വിശ്രമിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാം അത്. ആ സമയത്ത് അസിസ്റ്റന്റ് കാതോലിക്ക ബാബായിരുന്നു അഭിമുഖ ജോസഫ് മാർ പക്കോമീസ് സിനിമയിൽ. അന്നത്തെ മാത്യൂസ് പ്രഥമ ബാബാ തിരുമേനിയുടെ സെക്രട്ടറിമാരിൽ നിന്ന് ഞാൻ കേട്ട ഒരു കാര്യമാണ്, പരിശുദ്ധ ബാബാ തിരുമേനി സുഖമില്ലാതിരിക്കുമ്പോൾ, സംസാരിക്കാൻ പോലും പ്രയാസമായിരിക്കുന്ന സമയത്ത്, അഭിമുഖ പക്കോമീസ് സിനിമയിൽ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ദേവലോക അരമനയിലെത്തി പരിശുദ്ധ പിതാവിൻ്റെ, പരിശുദ്ധ കാതോലിക്ക ബാബാ തിരുമേനിയുടെ മുറിയിൽ കയറി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്ന് അദ്ദേഹത്തോട് അന്നത്തെ സംഭവങ്ങൾ, അന്നന്നത്തെ സംഭവങ്ങളെല്ലാം, സഭയുടെ കാര്യങ്ങളും അഭിമുഖ പക്കോമീസ് സിനിമേനി പങ്കെടുത്ത വിശേഷങ്ങളും എല്ലാം തുറന്നു പറയുമായിരുന്നു. ഇത് ഞാൻ നേരിട്ട് കണ്ടതല്ല, അന്നത്തെ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ സെക്രട്ടറിമാർ പറഞ്ഞു കേട്ടതാണ്. അത് കണ്ടനാടിൻ്റെ പ്രദേശങ്ങളിൽ മാത്രമുള്ളതല്ല, പക്കോമീസ് സിനിമേനി കേരളത്തിനകത്തും പുറത്തും സഞ്ചരിച്ച സ്ഥലങ്ങളിലെല്ലാം ആ വിശേഷങ്ങളെല്ലാം പോയി അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പോയി പറയുമായിരുന്നു. അതെല്ലാം മൂളിക്കേട്ട് തലയാട്ടി സന്തോഷവാനായിരിക്കുന്ന പരിശുദ്ധ ബാബയുടെ മുമ്പാകെ ജോസഫ് മാർ പക്കോമീസ് സിനിമേനി കരയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സവിശേഷത. കരയുമായിരുന്നു എന്നാണ്. അത് പറയുമ്പോൾ കരയണമെങ്കിൽ ഒരു മനുഷ്യൻ ഹൃദയ നൈർമല്യത ഉള്ളതുകൊണ്ടല്ലേ, നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ ഉടമയായതുകൊണ്ടല്ലേ കരയാൻ സാധിക്കുക. പരിശുദ്ധ ഭാവാതിരണ മുമ്പാകെ തുറന്നു പറയുമ്പോൾ തിരുമേനിയെ ഓർത്തും സഭയെ ഓർത്തും സന്തോഷവും ദുഃഖവും സമ്മിശ്രമായ വികാരങ്ങളിൽ പരിശുദ്ധ കാതോലിക്ക ബാബാ തിരുമേനിയുടെ മുമ്പാകെ അഭിമുഖ ജോസഫ് മാർ പക്കോമീസ് സിനിമേനി കണ്ണുനീർ പൊഴിക്കുമായിരുന്നു. നിഷ്കളങ്കതയുടെ ഒരു നല്ല ഉദാഹരണമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റൊരു സംഭവം കൂടെ പറയാം. വെട്ടിക്കൽ ദേറായിൽ ഞാൻ 6 അവിടെ ശുശ്രൂഷകനായി ജീവിച്ച ആളാണ്. ആ ദേറായുടെ പരിസരത്തുള്ള ഇപ്പോഴത്തെ അച്ഛന്മാരുൾപ്പെടെ ഇപ്പോഴത്തെ 35-40 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാർ ഇപ്പോഴും അയവിറക്കുന്ന ഒരു സംഭവമുണ്ട്. അഭിമുഖ പക്കോമീസ് സിനിമേനി
മലേഷ്യയിലും സിംഗപ്പൂരിലും വിദേശത്തും കേരളത്തിന് പുറത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഈ കൊച്ചുകുട്ടികൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ ഓടിയെത്തുമായിരുന്നു ദേറായി. ഇതിനെന്നറിയാമോ? തിരുമേനി ഫോറിൻ ബിസ്ക്കറ്റുകൾ കൊണ്ടുവരുമായിരുന്നു, മുഠായികൾ കൊണ്ടുവരുമായിരുന്നു. ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പക്കമിസ് തിരുമേനി ആ ഹൃദയ നൈർമല്യതയോടെ നിഷ്കളങ്കമായ മനസ്സോടെ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് ഈ മുഠായിയും ബിസ്ക്കറ്റും കൊടുക്കുന്നത് ഇപ്പോഴും വെട്ടിക്കൽ തയ്യാറാണ് പരിസരത്തുള്ള വന്നിയ വൈദിക സ്റ്റേഷൻ ഇപ്പോഴും അവർ ആ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികളോട് കാണിക്കുന്ന സ്നേഹം ഹൃദയ നൈർമല്യതയുടെ പ്രത്യേകതയാണ്, നിഷ്കളങ്കമായ മനസ്സിന്റെ പ്രത്യേകതയാണ്. ഇപ്പം അവിടെയുള്ള ഒന്ന് രണ്ട് അച്ഛന്മാർ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സന്ധ്യാ നമസ്കാരത്തിന് വരുന്നു എന്ന് പറഞ്ഞാ വരുന്നത്. സന്ധ്യാ നമസ്കാരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം തിരുമേനിയിൽ നിന്ന് മുട്ടായും ബിസ്ക്കറ്റ് കിട്ടും എന്നുള്ളതാണ് ലക്ഷ്യം. ഹൃദയ നൈർമല്യത്തോടെ ആദർശ ജീവിതം നയിച്ച പുണ്യപുരുഷനായിരുന്നു അഭിയുന്നി ജോസഫ് മാർ പക്കമിസ് തിരുമേനി. ആദർശ മനുഷ്യൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, രണ്ടാമത്തെ സവിശേഷത, ലാളിത്യം അവരുടെ മുഖമുദ്രയായിരിക്കും. നമ്മൾ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും ആദർശ ജീവിതം നയിക്കുന്ന ആളാണെന്ന് പറയണമെങ്കിൽ ഈ ഒരു സവിശേഷത ഉണ്ടായിരിക്കണം, ലാളിത്യം, സിംപ്ലിസിറ്റി. വിശുദ്ധ യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണല്ലോ ഒന്നാമത് ഞാൻ പറയേണ്ടത്. അദ്ദേഹത്തിൻ്റെ ലാളിത്യത്തെക്കുറിച്ച് നമുക്ക് വിവരിക്കേണ്ട കാര്യമില്ല. ഒരു വാക്യം മാത്രം കേട്ടോ. വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷം 3:4 യോഹന്നാന് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ഉണ്ടായിരുന്നു. അവൻ്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനും ആയിരുന്നു. വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ലാളിത്യത്തെ വിവരിക്കാൻ ഇതിനപ്പുറത്തൊരു വേദവാക്യം വേണ്ട. എനിക്ക് തോന്നുന്നില്ല വിശുദ്ധ വേദപുസ്തകത്തിൽ വേറെ ആരെങ്കിലും കുറിച്ച് അവരുടെ വേഷത്തെക്കുറിച്ചോ അവർ കഴിക്കുന്ന ആഹാരത്തെക്കുറിച്ചോ വിശദീകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തിരുത്താം, നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷേ വിശുദ്ധ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് വിശുദ്ധനായ മത്തായി സ്ലീഹ തന്റെ സുവിശേഷം എഴുതുമ്പോൾ അദ്ദേഹം ലാളിത്യത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്യമാണിത്. ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും അവൻ്റെ ആഹാരം വെട്ടുക്കിളിയും കാട്ടുതേനും. ലാളിത്യം മുഖമുദ്രയാക്കിയവർ ആദർശ പുരുഷന്മാരായിരിക്കും, ആദർശ മനുഷ്യരായിരിക്കും. വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ നമുക്ക് മാതൃകയാണ്. അഭിയുന്നനായ ജോസഫ് മാർ പക്കമിസ് തിരുമേനി ലാളിത്യത്തിൻ്റെ നല്ല മാതൃകയുള്ളയാളായിരുന്നു. അത് ഞാൻ ഇവിടെ പറയേണ്ട കാര്യമില്ല. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുമ്പാകെ പൂവത്തിങ്കൽ പി വി ജോസഫ് അച്ഛൻ അല്ലെങ്കിൽ അഭിനന്ദി ജോസഫ് മാർ പക്കോമിസ് തിരുമേനി ലളിത ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു, പിതാവായിരുന്നുവെന്ന് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്നെ ഈ ലളിത ജീവിതത്തിന് ഉദാഹരണം പറയാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവം എന്താണെന്നറിയാവോ? അദ്ദേഹം മെത്രാപ്പോലിത്ത സ്ഥാനം ഏറ്റപ്പോൾ 1975 മെത്രാപ്പോലിത്ത സ്ഥാനം വയ്ക്കുന്നത്. 1976 വെട്ടിക്കൽ തേറായിൽ വെച്ച് സുന്ദ്രോണീസോ, വിശുദ്ധ സുന്ദ്രോണീസോ നടത്തി ഭദ്രാസന, കണ്ടനാട് ഭദ്രാസന ചുമതല ഏൽക്കുന്നത്. അദ്ദേഹം ഭദ്രാസന ഭരണവും തൻ്റെ ആശ്രമവുമായി തിരഞ്ഞെടുത്തത് വെട്ടിക്കൽ തേറായാണ്. വെട്ടിക്കൽ തേറായാണ് അദ്ദേഹം ജീവിക്കാൻ, തൻ്റെ ഭരണം നിർവഹിക്കുവാൻ, അഡ്മിനിസ്ട്രേഷന് വേണ്ടിയും തെരഞ്ഞെടുത്ത പുണ്യഭൂമി. ഞാൻ പറയട്ടെ, കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നഗരങ്ങളും പട്ടണങ്ങളുമുണ്ട്. വലിയ ട്രാൻസ്പോർട്ടേഷൻ സംവിധാനമുള്ള സ്ഥലങ്ങളുണ്ട്, ഗതാഗത സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയൊന്നും സ്ഥലം മേടിച്ച് അരമന പണിയാൻ ശ്രമിക്കാതെ 1976 to 1991 കാലഘട്ടം, 15 അഭിയുന്നി പക്കമിസ് തിരുമേനി ജീവിച്ചത്, പ്രാർത്ഥിച്ചത്, കിടന്ന് ഉറങ്ങിയത്,
വെട്ടിക്കൽ തേറ എന്ന പുണ്യഭൂമിയിലായിരുന്നു. ഞാൻ പറയും, ലാളിത്യത്തിന് വേറെ ഒരു ഉദാഹരണവും പറയാൻ ആവശ്യമില്ല. വെട്ടിക്കൽ തേറ ലാളിത്യത്തിൻ്റെ ഒരു സിമ്പലാണ്, പ്രതീകമാണ്. നിങ്ങൾ വെട്ടിക്കൽ തേറയിൽ വന്നിട്ടുള്ളവരാണല്ലോ എല്ലാവരും. ആ പുണ്യഭൂമി ഒരു ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും നല്ല ഇടമാണ്, പുണ്യഭൂമിയാണ്. പരിശുദ്ധ പരിമല തിരുമേനിയുടെ ആത്മീക ജീവിതത്തിൻ്റെ, താപസ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും കേന്ദ്രവും മർമ്മവും മർമ്മപ്രധാനമായ ഇരിപ്പിടവും വെട്ടിക്കൽ തേറായായിരുന്നു. നമ്മൾ ഈ ലാളിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ പുറമേ കാണിക്കുന്നത് എന്താണോ അതിനെ നമ്മൾ ലാളിത്യം എന്ന് പറയുന്നതിനകത്ത് അല്പം തർക്കമുണ്ട് എനിക്ക്. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ്റെ മനസ്സിൽ രൂപപ്പെടുന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ലാളിത്യത്തെ അളക്കേണ്ടത്. അതെങ്ങനെ നമ്മൾ കണ്ടെത്തുന്നത്? വെട്ടിക്കൽ തേറായുടെ മുകളിലത്തെ ചാപ്പലിൽ ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിച്ച ഒരു പുണ്യപിതാവായിരുന്നു പക്കോമിസ് തിരുമേനി. ഞാൻ കേട്ടറിഞ്ഞതും ഇപ്പോഴത്തെ നമ്മുടെ പരിശുദ്ധ ബാമാ തിരുമേനി പല പ്രസംഗങ്ങളിലും പറയുന്നത് ഞാൻ കേട്ടതാണ്. ഈ പരിശുദ്ധ പിതാവ് എത്രയോ ആവർത്തി ജോസഫ്മാർ പക്കോമിസ് തിരുമേനിയെ കുറിച്ച് പറയുമ്പോൾ, ഞാൻ ഈ പള്ളിയിൽ നിന്ന് വെച്ച് തന്നെ കഴിഞ്ഞ 6 വർഷമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പരിശുദ്ധ മത്യൂസ് തൃതീയൻ ബാബാ തിരുമേനി ജോസഫ്മാർ പക്കോമിസ് തിരുമേനിയെ കുറിച്ച് എവിടെയെല്ലാം സംസാരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം പരിശുദ്ധ പിതാവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം വെട്ടിക്കൽ താറായുടെ മുകളിലത്തെ ചാപ്പലിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ തിരുമേനിയെ, അഭിയുന്ന തിരുമേനിയെ ഈ പരിശുദ്ധ പിതാവ് നിരന്തരം കണ്ടെത്തുമായിരുന്നു എന്ന് ഞാൻ ആ നാട്ടുകാരിൽ നിന്ന് കേട്ടത് വീണ്ടും ആവർത്തിക്കുകയാണ്. ലാളിത്യം മുഖമുദ്രയാക്കുന്നവർക്കാണ് ആ സ്ഥലം. ആത്മീയതയ്ക്ക് പരസ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ സ്ഥലം ചേരത്തില്ല. ആത്മീയതയ്ക്ക് രഹസ്യം വേണമെന്നും താൻ പ്രാർത്ഥിക്കുന്നതും നോമ്പ് നോക്കുന്നതും ഉപവസിക്കുന്നതും കണ്ണുനീരൊഴുക്കുന്നതും വിശുദ്ധ വേദപുസ്തക പാരായണം നടത്തുന്നതും ദൈവത്തോടുള്ള എൻ്റെ കടപ്പാടിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മീയതയുടെയും ഭാഗമാണെന്ന് ചിന്തിക്കുമ്പോൾ അതിന് രഹസ്യാത്മകതയുണ്ടാവും. അതിന് പരസ്യാത്മകതയല്ല, രഹസ്യാത്മകതയാണുള്ളത്. ആ രഹസ്യം സൂക്ഷിക്കാൻ ഇത്രയും പറ്റിയ സ്ഥലം ഈ ഭൂമണ്ഡലത്തിൽ വേറെ ഇല്ലെന്ന് ഞാനങ്ങ് പറയുക. ഇത്രയും രഹസ്യമായി പ്രാർത്ഥിച്ച് കരഞ്ഞ് ആ പുണ്യഭൂമിയിൽ കുമ്പിട്ട് നമസ്കരിക്കാൻ ഇത്രയും നല്ലൊരു സ്ഥലം ഈ ഭൂമണ്ഡലത്തിലില്ല. വെട്ടിക്കൽ തേറായുടെ 1-ാം നിലയിലുള്ള ചാപ്പലിനകത്തേക്കാരെയുമാണ് ഞാൻ പറയുന്നത്. ആ ചാപ്പലും ചാപ്പലിൻ്റെ അനുബന്ധ സംവിധാനങ്ങളും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു പുണ്യപിതാവായിരുന്നു ജോസഫ്മാർ പക്കോമിസ് തിരുമേനി. ലാളിത്യത്തിൻ്റെ സിമ്പൽ. അതിനപ്പുറത്തൊരു ലാളിത്യത്തെക്കുറിച്ച് പറയാനില്ല. ലാളിത്യത്തെക്കുറിച്ച് വേറെ വർണ്ണനയ്ക്ക് ആവശ്യമില്ല. ആ പരിശുദ്ധ പിതാവിനെയാണ് നമ്മൾ ഇന്ന് ഓർക്കുന്നത്. ആ പരിശുദ്ധ പിതാവാണ് ആദർശ പുരുഷനെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്. 3-ാമത്തെ ഒരു പ്രത്യേകത കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആദർശ ജീവിതം നയിക്കുന്ന മനുഷ്യരെ അവരിൽ കണ്ടെത്തുന്ന 3 സവിശേഷതകളിൽ 3-ാമത്തേത്, നിലപാടുകളിൽ വ്യക്തതയുള്ളവരായിരിക്കും അവർ. തൻ്റെ നിലപാടുകളിൽ വ്യക്തതയും സുതാര്യതയും നിലനിർത്തുന്നവരായിരിക്കും ആദർശ ജീവിതം നയിക്കുന്നവർ. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധാർമ്മികതയ്ക്ക് വേണ്ടിയും കാനോനുകൾക്ക് വേണ്ടിയും ഭരണഘടനയ്ക്ക് വേണ്ടിയും വിശ്വാസത്തിന് വേണ്ടിയും കൃത്യമായി നിലപാട് സൂക്ഷിച്ച് ആ നിലപാടിന് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും ആദർശ പുരുഷന്മാർ, ആദർശ മനുഷ്യർ. യോഹന്നാൻ സ്നാപകനെ കുറിച്ച് പറഞ്ഞിട്ട് വേണമല്ലോ അപ്പൊ ഇന്ന് പക്കോമിസ് തിരുമേനിയിലേക്ക് പോകാൻ. ഒറ്റ വാക്യം മതി, വിശുദ്ധ യോഹന്നാൻ സ്നാപകനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ നീതിക്ക് വേണ്ടിയും ധാർമ്മികതയ്ക്ക് വേണ്ടിയും നിലനിന്ന മനുഷ്യനാണെന്ന് പറയാൻ ഒറ്റ വാക്യം ശ്രദ്ധിച്ചാൽ മതി. വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 3-ാമത്തെ വാക്യം, ഹേരോദാവ് തൻ്റെ സഹോദരനായ ഫീലിപ്പോസിൻ്റെ ഭാര്യ
ഹേരോദ്യാ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്നത് വിഹിതമല്ല എന്ന് യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചുകെട്ടി തടവിലാക്കിയിരുന്നു. സഹോദരന്റെ ഭാര്യയെ താൻ കൈക്കലാക്കുന്നത്, ഹേരോദാവ് കൈക്കലാക്കുന്നത് വിഹിതമല്ല എന്ന് അവന്റെ മുഖത്ത് നോക്കി പറയാനുള്ള നിലപാടുകളുടെ വ്യക്തത അതാണല്ലോ യോഹന്നാന്റെ തല ശിരച്ഛേദം ചെയ്യപ്പെടാൻ കാരണം. ഹേരോദ്യാവിന്റെ മകളുടെ ഡാൻസ് ഒക്കെ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നില്ല, വിശദീകരിക്കുന്നില്ല. ഹേരോദാവ് രാജാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിന്റെ സഹോദരനായ ഭാര്യയെ നീ ചേർത്ത് നിർത്തുന്നത് വിഹിതമല്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവനെ തടവിലാക്കി, പിന്നീട് അവന്റെ തല തിരച്ഛേദം ചെയ്യും. നിലപാടുകൾ നീതിക്ക് വേണ്ടി, ധാർമ്മികതയ്ക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി പോരാടേണ്ടവരോട് പോരാടും. തൻ്റെ തല പൊയ്ക്കോട്ടെ, തൻ്റെ ജീവിതം ഇല്ലാതായിക്കൊള്ളട്ടെ, തൻ്റെ സ്വാതന്ത്ര്യത്തെയും തൻ്റെ അവകാശത്തെയും ചോദ്യം ചെയ്തോട്ടെ, എനിക്ക് വിഷയമില്ല. ഞാൻ നീതിക്ക് വേണ്ടി സംസാരിക്കും, സത്യത്തിന് വേണ്ടി സംസാരിക്കും, വിശ്വാസത്തിന് വേണ്ടി പോരാടും. യോഹന്നാൻ സ്നാപകൻ നീതിക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ടാണ് അവനെ തടവിലാക്കിയതും പിന്നീട് അവൻ്റെ കൊല ഉണ്ടായതും. വിശുദ്ധനായ ജോസഫ് മാർ പക്കോമ്യസ് സിനിമേനി വിശ്വാസത്തിന് വേണ്ടിയും സത്യത്തിന് വേണ്ടിയും കൃത്യമായ നിലപാട് സ്വീകരിച്ച പുണ്യപിതാവായിരുന്നു. അതും ഈ കണ്ടനാട് ഭദ്രാസനത്തിൽപ്പെട്ട ഈ പള്ളിയിൽ, ഈ ഭദ്രാസനത്തിലെ പ്രശസ്തരും പ്രമുഖരും വിശ്വസ്തരും ഇരിക്കുന്ന സമൂഹത്തിന് മുമ്പാകെ എന്താണ് ഞാൻ വിശദീകരിക്കേണ്ടത്? പരിശുദ്ധ സഭയുടെ നിലപാടുകൾക്ക് വേണ്ടി ധീര യോദ്ധാവായി മുന്നിട്ട് നിന്ന് ഇറങ്ങി പ്രവർത്തിച്ച ധീരനായ ഒരു പുണ്യപുരുഷനായിരുന്നു അഭിനന്ദ് ജോസഫ് മാർ പക്കോമ്യസ് സിനിമേനി. തിരുമേനി പലപ്പോഴും പലയിടത്തും പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് കേട്ടതല്ല, ഞാൻ പലരിൽ നിന്ന് കേട്ടതാണ്. അത് വെട്ടിക്കൽ ദേറായിയുടെ പ്രദേശങ്ങളിൽ കേട്ടതാണ്. തിരുമേനി കലങ്കര സഭയുടെ അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുമായിരുന്നു. കണ്ടനാടെന്ന ഭദ്രാസനത്തിൻ്റെ മാത്രം മെത്രാപൂരത്തി അല്ലായിരുന്നു അദ്ദേഹം. അദ്ദേഹം പോകുന്നിടത്തെല്ലാം പറയുമായിരുന്നു, ഞാൻ കണ്ടനാടിൻ്റെ മാത്രം മെത്രാപൂരത്തി അല്ല, ഞാൻ കണ്ട നാടിൻ്റെ മെത്രാപൂരത്തെയാണ് എന്ന്. ഈ സഭയെ മുഴുവൻ തന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തി സഭയുടെ വിശ്വാസത്തിന് വേണ്ടിയും സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും സഭയുടെ സ്വയശീർഷകത്വത്തിന് വേണ്ടിയും ധീരമായി പോരാടി സുതാര്യമായി ജീവിച്ച് തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയ പുണ്യപുരുഷനായിരുന്നു അഭിനന്ദ്യ പിതാവ്. ഈ കണ്ടനാട് ഭദ്രാസനം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം മലങ്കര സഭയുടെ കക്ഷി വഴക്കിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കപ്പെട്ട ഇടമാണ്. അത് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അഭിനന്ദനമേനി ഈ ദേശക്കാരനായിരുന്നല്ലോ. ഈ ഭദ്രാസനത്തിന് പത്രാപൂലത്തിയായി സഭയുടെ എന്തെല്ലാം സ്ഥാനങ്ങൾ വഹിക്കുവാൻ ദൈവം വിനിയോഗിച്ചു. പക്ഷേ ഈ ഭദ്രാസനത്തിൽപ്പെട്ട ഈ പ്രശ്നബാധിത പ്രദേശങ്ങളിലെല്ലാം അദ്ദേഹം ഓടിയെത്തി ഈ സ്ഥലങ്ങളെയും ഈ സമൂഹത്തെയും ഈ സഭയെയും സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അദ്ദേഹം അഹോരാത്രം പണിപെട്ടു. ഇത് വെറുതെ എക്സാജറേറ്റിക് ആലങ്കാരിക ഭാഷയുടെ ഒരു വിശദീകരണമല്ല, മറിച്ച് സത്യസന്ധമായി ഞാൻ പറയുകയാണ്. ഈ പ്രദേശത്തെ വിശ്വാസികളെ സത്യവിശ്വാസത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മക്കളാക്കി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അഹോരാത്രം പണിപ്പെട്ട ഒരു പുണ്യപിതാവിനെയാണ് നമ്മൾ ഇന്ന് സ്മരിക്കുന്നത്. കാതോലിക്ക സെന്ററുകൾ പണിതതൊക്കെ നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ഈ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി നിയമങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാനോനാകൾക്ക് വേണ്ടി വിശ്വാസത്തിന് വേണ്ടി സഭയുടെ സ്വയശീർഷകത്തിന് വേണ്ടി സുതാര്യമായി നെഞ്ചു വിരിച്ച് തലയുടുപ്പോടുന്ന ഒരു പുണ്യപിതാവായിരുന്നു. നിലപാടുകളിൽ വ്യക്തതയുള്ള പുണ്യപുരുഷനായിരുന്നു വിദ്യോസമാർ പക്കോമ്യസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ മുഖത്തെ ശോഭ ഞാൻ പറയുന്നത് ഈ മൂന്ന് സവിശേഷതകളോട് ചേർന്നതാണ്. ആദർശ പുരുഷന്മാർക്ക് കിട്ടുന്ന ശോഭയാണ്. വെട്ടിക്കൽ ദേറായിൽ അദ്ദേഹത്തിൻ്റെ
ഒരു മെമ്മോറിയൽ ടൂംബ്, ടൂംബ് എന്ന് പറഞ്ഞാൽ കബറിടം പണിതിട്ടുണ്ട്. നിങ്ങളിവിടെ വന്നിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ കബറിടം മദ്ബായുടെ തെക്കേ ഭാഗത്ത്, കബറിടമല്ല മെമ്മോറിയൽ ടൂംബ്, സ്മൃതി കബറിടം. സ്മൃതി കബറിടം തന്നെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു കബറിടമായി തന്നെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ 15 വർഷക്കാലം ജീവിച്ചതിൻ്റെ സ്മരണ, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ആ കബറിടത്തിൽ ദൂവം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങൾ. എല്ലാ ദിവസവും ഒരു ദിവസം പോലും അതിന് വിഘാതമുണ്ടാകുകയില്ല. ഞാൻ അവിടുന്ന് മാറിയ ശേഷം ഇപ്പോൾ ബഹുമാനപ്പെട്ട കുറിയാക്കോസ് ജോർജ് അച്ഛൻ അവിടുത്തെ മാനേജരായിട്ട് പ്രവർത്തിക്കുക. എല്ലാ ദിവസവും അവിടെ ധാരാളം പേര് തീർത്ഥാടകരായി വരാറുണ്ട്. അവർ വരുന്നവർ ജോസഫ്മാർ പക്കോമേ സിനിമയെ കുറിച്ച് പരിചയമില്ലാത്തവർ, കണ്ടിട്ടില്ലാത്തവർ, അങ്ങനെയുള്ളവരുണ്ടല്ലോ. അവരാദ്യം ഈ ഫോട്ടോ, തിരുമേനിയുടെ ഫോട്ടോ അവിടെ ഉണ്ട്, തിരുമേനിയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയുന്നത് ഇതാരെ ഈ സുന്ദരനായ തിരുമേനി എന്നാണ് ചോദിക്കുന്നത്. ഇതേത് തിരുമേനി അടുത്ത സുന്ദരനായ തിരുമേനി എന്നാണ് ചോദിക്കുന്നത്. ആ മുഖത്തെ ശോഭയുടെ, മുഖത്തെ പ്രകാശത്തിൻ്റെ, ആ പ്രകാശവും ശോഭയും എങ്ങനെയുണ്ടാകുന്നതെന്ന് അറിയാമോ? ഞാൻ ഈ പറഞ്ഞ 3 സവിശേഷതകൾ ചേരുമ്പോഴാണ്. ഹൃദയ നൈർമല്യത 1, ശുദ്ധിയാണ് ശുദ്ധി. 2, ലാളിത്യം, ലളിത ജീവിതം. 3, നിലപാടുകളിൽ തൻ്റെ സഭയ്ക്ക് വേണ്ടി നിലനിൽക്കാനുള്ള ആ നിലപാടുകളുടെ വ്യക്തതയുള്ള പുണ്യപിതാവ്. ഈ 3 ക്വാളിറ്റീസ് ഒരുമിച്ച് ചേരുമ്പോൾ ഒരു മനുഷ്യൻ ആദർശ മനുഷ്യനായി മാറും, ഒരു മനുഷ്യൻ സുന്ദരനും സുന്ദരിയുമായി മാറും. ആ ഭാഗ്യസ്മരണാർഹനായ പിതാവിൻ്റെ മുമ്പാകെ നമുക്ക് നമ്ര ശിരസ്കരാകാം. ആദർശ ജീവിതം നമുക്കും പിന്തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.